നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. എന്താ ചേട്ടനും അനിയത്തിയും കൂടി അടുക്കളയിലേക്ക്? ഏട്ടത്തിന്റെ വക എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ഉണ്ടോ എന്നറിയാലോ. നല്ല വിശപ്പുണ്ട് ഏട്ടത്തി, ഒരു ആനയെ കിട്ടിയാലും മതിയാവത്തില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചേനെ. ഇനിയിപ്പോ ഉള്ളത് ദോശമാവ് മാത്രം. ദോശ എങ്കിൽ ദോശ, ഏട്ടത്തി ഉണ്ടാക്ക. വേണമെങ്കിൽ ഏട്ടത്തിനു കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ പഠിച്ചു. കെട്ടിയോന്റെ കയ്യിൽ നിന്ന് വെറുതെ ഇടികളുണ്ട്. അതിലിച്ചിട്ട് പുളിക്കും മോനെ. അടുക്കളയിൽ കിടന്ന് നരയിക്കാനോ? നമ്മൾ ആപ്പ് വഴി ഫുഡ് വീട്ടിലെത്തിക്കും. അങ്ങനെയൊന്നും പറയല്ലേ മോളെ. വീട്ടിലുള്ളവർക്ക് മനസ്സറിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം മറ്റുള്ളവർ ആസ്വദിച്ച് കഴിക്കുന്ന കാണുമ്പോ നമ്മുടെ മനസ്സ് നിറയും. നല്ല ടേസ്റ്റി ഫുഡ് കഴിച്ചിട്ട് കൊറേ നാളായി. ഇവിടെയാണെങ്കിൽ അമ്പള ചേച്ചി എന്ന ഒരേ രീതിയിലാണ് പാചകം. ഇനി ഞാൻ ഉണ്ടാക്കി തരാം. എന്താ വേണ്ടെന്ന് വെച്ചാ നേരത്തെ പറയണമെന്ന് മാത്രം. എങ്ങനെയുണ്ട്? എന്ത് അടുക്കളയിൽ കാഴ്ച എങ്ങനെ ഉണ്ടെന്ന്? ഇന്നലെ വന്ന ഏട്ടത്തെയും കൂടെ അനിയനും അനുജത്തെയും ഒന്നിച്ച് വെപ്പും കൂടിയും കളിയും ചിരിയും. ഭയം തോന്നുന്നുണ്ടോ ചേച്ചിക്ക്? എന്തിന്? നെല്ലിശ്ശേരിയുടെ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താകുമെന്ന്. നീ അങ്ങനെയാണോ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്? വന്നു കയറി ദിവസങ്ങൾക്കുള്ളിൽ അടുക്കള ഭരണം പിടിച്ചു. വീട്ടിലുള്ളവരെയൊക്കെ മയക്കിയെടുത്തു. ഇങ്ങനെ പോയാ അധികം വൈകാതെ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ക്ലീൻ ഔട്ട്. വീട്ടു ജോലിക്കും അടുക്കള പണിക്കും പുറം ജോലിക്കും വേണ്ടി കല്യാണം എന്ന പേരിൽ കൊണ്ടുവന്നവളെ കൊണ്ട് പിന്നെ എന്ത് ചെയ്യിക്കണമെന്നാ നീ പറയുന്നത്? പക്ഷേ അതിലൊരു അപകടം ചേച്ചി ശ്രദ്ധിച്ചു കാണില്ല. എന്തപകടം? ഇത്രയും കാലം ചേച്ചിയുടേതായിരുന്നു ഇവിടുത്തെ അവസാന വാക്ക്. എല്ലാത്തിൽ നിന്നും ഒഴിവാക്കിയ പിന്നെ ആര് കേൾക്കും ചേച്ചിയുടെ വാക്ക്? എക്കാലത്തും അവന്തിക തന്നെയാണ് ഈ വീട്ടിലെ അവസാന വാക്ക്. പിന്നെ അവളിതൊക്കെ വേലക്കാരിയെ പോലെ ചെയ്തോളും. എനിക്ക് കുറെ കൂടി എന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റും. പലതും അവന്തിക മനസ്സിൽ കുറിച്ചിട്ടിട്ടാ നടക്കുന്നത്. അർച്ചനേട്ടത്തിയെ അത്ര നിസ്സാരമായി കാണണ്ട കേട്ടോ. ഞാഞ്ഞൂലിന് പത്തി വരില്ലടി. പത്തി ഉള്ളവര് പോലെ എന്നെ ചോദ്യം ചെയ്യാൻ വരില്ല. സച്ചി എന്റെ മുന്നിൽ വെറും പാവ. അച്ഛനാണെങ്കിൽ തീരെ വയ്യ. പിന്നെ ആരാ എനിക്കെതിരെ വിരൽ ചൂണ്ടാനുള്ളത്? കൈപുണ്യെന്ന് പറഞ്ഞ ഇതാണ്. ദോശക്കൊക്കെ ഇത്രയും ടേസ്റ്റ് ആണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. വെറും സൂപ്പർ അല്ല, സൂപ്പർ ഡൂപ്പർ. നല്ല കട്ടി കുറഞ്ഞ് മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള ദോശ. അപ്പോ ഏട്ടത്തി, ഇന്ന് മുതൽ ഹോട്ടലിലെ ഫുഡിന് വിടാം. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.